എൻ്റെ ടാറ്റ സുമോ 4 വീൽ ഡ്രൈവിന് എ സി ഇല്ല. കമ്പനിയെ എ സി ഇല്ലാതെയാണ് വിടുന്നത്. അപ്പം എ സി കയറ്റാനായിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ടാറ്റ സുമോയിൽ എ സി കയറ്റിയിട്ടുണ്ട്. അതൊന്ന് ഓടിച്ച് നോക്കിയപ്പോൾ ഭയങ്കര പവർ ഡ്രോപ്പ്. അപ്പം എ സി കയറ്റാനായിട്ട് 12 വോൾട്ടിൻ്റെ കംപ്രസർ അന്വേഷിച്ച് എൻ്റെ ഒരു ഫ്രണ്ട് ഇമ്പോർട്ട് ചെയ്ത് തന്നു. അത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് എൻ്റെ ഡാഷ്ബോർഡ് എല്ലാം തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഹീറ്ററിൻ്റെ ബ്ലോവറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊന്നും ഊരാതെ തന്നെ അതിൻ്റെ ഒറിജിനൽ എ സി യൂണിറ്റ് കയറ്റാനായിട്ട് സെക്കൻഡ് ഹാൻഡ് മേടിച്ച് വെച്ചാൽ അത് അത്ര പ്രാക്ടിക്കൽ അല്ലാത്തത് കൊണ്ടും പ്ലംബിംഗ് യൂണിറ്റ്സും വെൻറ്റും ഒന്നും കിട്ടാനില്ലാത്തത് കൊണ്ടും ഞാനൊരു ബ്ലോവർ യൂണിറ്റ് ഇൻസ്റ്റാൾ ചെയ്തു. 12 വോൾട്ട് എ സി കംപ്രസറിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ ഇത് എഞ്ചിനിൽ നിന്ന് ലോഡ് എടുക്കത്തില്ല, മൈലേജ് ഡ്രോപ്പ് വരത്തില്ല, എമിഷൻ കുറവാണ്. ഈ പർട്ടിക്കുലർ എ സി കംപ്രസർ നമുക്ക് ഫിയറ്റ് എന്നി, ഫിയറ്റ് പട്മിനി, അംബാസഡർ, കോണ്ടസ, വിൻറ്റേജ് വെഹിക്കിൾസ്, ജിപ്സി, ജീപ്പ്, ബൊലേറോ, പിക്കപ്പ് 400